ചുമയും ജലദോഷമൊക്കെ വരുമ്പോൾ നമ്മൾ കുറേ രീതിയിലുള്ള ഹോം റെമഡീസൊക്കെ ട്രൈ ചെയ്യാറുണ്ടല്ലോ. ഈ ഒരു ഹോം റെമഡി നിങ്ങൾ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. വെറും ഒറ്റ യൂസിൽ തന്നെ നിങ്ങൾക്ക് നല്ലൊരു ചേഞ്ച് അറിയാൻ പറ്റും. ഇതെന്താ സംഭവം എന്നറിയാം? ഓറഞ്ചാണേ. ഓറഞ്ചിന് ഇതുപോലെ നമ്മളൊരു എന്താ പറയുക, അതിൻ്റെ മേൽഭാഗം ഒന്ന് കട്ട് ചെയ്യുക. അതുപോലെ തന്നെ താഴത്തെ ഒരു ഭാഗം കൂടെ കട്ട് ചെയ്യണം, ഇത് ഫ്ലോട്ട് ആവാതിരിക്കാൻ വേണ്ടി. അപ്പോൾ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം നമ്മളിത് ഒരു കത്തിക്ക് ഇതുപോലെ ഒന്ന് കുത്തി കൊടുക്കണം. ഇനി ഇതിലോട്ട് കുറച്ച് സ്വല്പം ഉപ്പും കൂടെ ചേർത്ത് ഈ ഒരു ക്യാപ്പ് ഫുള്ള് അടച്ച് വെച്ചിട്ട് നമ്മളൊന്ന് സ്റ്റീം ചെയ്തെടുക്കുക. ഒരു 5 മിനിറ്റ് സ്റ്റീം ചെയ്യുമ്പോൾ തന്നെ ഇത് നല്ലതായിട്ട് സോഫ്റ്റായി കിട്ടുന്നതായിരിക്കും. ഇതിൻ്റെ ജ്യൂസൊക്കെ നല്ലതായിട്ട് എക്സ്ട്രാക്റ്റ് ആവും. ഈ ഉപ്പിൻ്റെ കൂടെ നല്ലതായിട്ട് മിക്സ് ആയതിന് ശേഷം നിങ്ങളിതൊന്ന് കഴിച്ച് നോക്കിയാൽ കഴിക്കാനും ടേസ്റ്റാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു ഇഫക്റ്റ് നമ്മുടെ ചുമയും ജലദോഷത്തിന് സൂപ്പറാണ്. അപ്പോൾ ഈ ഒരു ഹോം റെമഡി നിങ്ങൾ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണേ.